അപ്പൊ ഇത് എങ്ങനെയാ, ഇതിന്റെ വിലയൊക്കെ എങ്ങനെയാണ്? കിലോയ്ക്ക് 40 രൂപ വിലയുണ്ട്. അതെ. ഓ, ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ഒടിച്ചെടുക്കുകയാണ് അല്ലേ? ഇതാണ് ക്വാളിറ്റി. ആണ് സാധനം. ഓക്കെ. നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം നാടായിട്ടുള്ള പായിപ്രയിലാണ്. പായിപ്രയിൽ ചോളം വിളവെടുപ്പെടുത്തി നടത്തിയിട്ടുള്ള, നമ്മുടെ ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിലും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെയാണ് ചോളം ധാരാളമായിട്ട് കൃഷി നടത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു പായിപ്രയിലും ചോളം കൃഷി നടത്തി വിജയകരമായിട്ട് വിളവെടുപ്പ് നടത്തിയിട്ടുള്ള ഒരാളെ പരിചയപ്പെടുത്താം. ഈ നിൽക്കുന്നു നമ്മുടെ അബൂക്കായാണ്. അബൂക്ക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവില്ല, കൺസ് അബൂക്ക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. ഒരു കാലത്ത് പായിപ്രയിലെ പന്തൽ ഡെക്കറേഷൻ്റെ ശരിക്കും പറഞ്ഞാൽ സുൽത്താനായിരുന്നു അബൂക്ക. അപ്പോൾ ഒരുപാട് കൃഷി ആയി ബന്ധപ്പെട്ടുള്ള മേഖലയിലാണ് ഇപ്പോൾ അബൂക്ക പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ചോള കൃഷിയുടെ വിശേഷങ്ങൾ നമുക്ക് അബൂക്കായിട്ട് പങ്കുവയ്ക്കാം. നമസ്കാരം അബൂക്ക. എന്താണ് അബൂക്ക ഈ ഇങ്ങനെ ചോള കൃഷിയൊക്കെ നടത്താനും ഇത്രയും നന്നായിട്ട് കൊണ്ടുവരാനായിട്ട് സാധിച്ചു? എന്താ അതിൻ്റെ രഹസ്യം? എന്താണ് ചോള നന്നായിട്ട്? പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മള് ചോളം ആദ്യം നട്ടു നോക്കി കുഴപ്പമില്ലായിരുന്നു. അൽഹംദുലില്ലാഹ് വീണ്ടും ഇതിൽ കൃഷിയിലേക്ക് ഇറങ്ങിയപ്പോൾ കുഴപ്പമില്ല. ഇപ്പം സാധനം ചെലവുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ മറ്റു കൃഷികൾക്കൊക്കെ കേടുപാടുകൾ കുറവുണ്ട്, കീടനാശിനികൾ ശല്യം കുറവുണ്ട്. കീടങ്ങളുടെ ശല്യം കുറവാണ് ചോള കൃഷിക്ക് അല്ലേ? മറ്റേ പച്ചക്കറികൾക്ക് നട്ടു കഴിഞ്ഞാൽ കീടങ്ങൾ വരില്ല. ഇത് വെന്തി, തുളസി ഇതൊക്കെ നട്ട് കഴിയുമ്പോൾ. അതെ അല്ലേ? ഇതിന്റെ കൂടെ വെന്തിയും തുളസിയും ഉണ്ട്. തുളസിയും നടണം. ഉണ്ട്. തുളസി വെന്തി പ്രായം കഴിഞ്ഞു. അതെ അല്ലേ? അപ്പൊ ഇത് എത്ര നാളത്തെയാണ് ഇത് വിളവെടുപ്പ്? ഇത് 3.5 മാസം. 3.5 മാസം അല്ലേ? അപ്പൊ ഇത് നമ്മളിവിടെ കൊണ്ടുപോയി കൊടുക്കുന്നത് ഇപ്പൊ കടകളിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ സംഘമുണ്ട്, കൈകളിൽ പച്ചക്കറി സംഘം, പച്ചക്കറി സംഘം ഉണ്ടല്ലേ? അവിടെ ഓഫീസിന് ചേർന്നതുകൊണ്ട് ഇഷ്ടംപോലെ ആളുകൾ വാങ്ങിക്കുന്നുണ്ട്. ഡെയിലി 10-40 കിലോ ചിലവുണ്ട്. 40 കിലോ ഇവിടെ വന്നാലും ആളുകൾ വാങ്ങിക്കുന്നത് പോകുന്നത് അല്ലേ? കിലോയ്ക്ക് 40 രൂപയാണ് ഇപ്പൊ വിൽക്കുന്നത് അല്ലേ? ഇത് എൻ്റെ വീടിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യമാണ് ഈ ചോള കൃഷിയുടെ. ഇത് പായിപ്ര സ്കൂൾ ജംഗ്ഷനിൽ തന്നെയാണ്. പരുത്തിക്കാട്ട് അഫീസിൻ്റെ പാടത്താണ് ഈ ചോള കൃഷി നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പച്ചക്കാണ് കഴിക്കാറ്? 3 കഴിക്കും. അതെ അല്ലേ? അപ്പോൾ ഇത് സാധാരണ പുഴുങ്ങിയല്ലേ കഴിക്കാറ്? രണ്ടും ചെയ്യാൻ പറഞ്ഞു. എങ്ങനെ വേണം കഴിക്കാം? ഇത് സ്വീറ്റ് അതെ അല്ലേ? ഞാനും കഴിച്ചു നോക്കിയായിരുന്നു കേട്ടോ. പച്ചക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പുഴുങ്ങി കഴിക്കുമ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലുണ്ട്. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ പായിപ്രയിൽ വിളവെടുത്തിട്ടുള്ള ചോള കൃഷിയാണ്. താല്പര്യമുള്ളവർക്ക് വന്ന് ചോളം വാങ്ങിക്കാം. അബൂക്ക അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അബൂക്ക ചോളം നിങ്ങൾക്ക് എത്തിച്ചേരും. അപ്പോൾ ഇഷ്ടം പോലെ ചോളമാണ് ഇവിടെ വിളഞ്ഞിരിക്കുന്നത്. വേറെ എങ്ങും പോകണ്ട. നല്ല ശരിക്കും പറഞ്ഞാൽ അധികം മരുന്നൊന്നും അടിക്കാത്ത, ഒട്ടും അടിച്ചിട്ടില്ല. അപ്പോൾ ഒട്ടും മരുന്ന് തന്നെ അടിച്ചിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ കോഴിവളം മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വളരെ ജൈവപരമായിട്ട് കൃഷി ചെയ്തിട്ടുള്ള ചോളമാണ്. 100% ജൈവം ഗ്യാരണ്ടി. 100% ജൈവം ഗ്യാരണ്ടി ആണ് അബൂക്ക പറയുന്നത്. അപ്പോൾ ആവശ്യക്കാർക്ക് വന്ന് വാങ്ങാം. ഈ ചോള കൃഷി കാണാൻ താല്പര്യമുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ വന്ന് കാണാനും അവസരമുണ്ട് കേട്ടോ അല്ലേ? കാണാലോ. ഇതിപ്പോ നമ്മളിപ്പോ വേറെ
അപ്പോൾ വന്ന് കാണാനൊക്കെ മനസ്സിലാക്കാനൊക്കെ പറ്റും കേട്ടോ. താല്പര്യമുള്ളവർക്ക് ചോളകൃഷിയെ കുറിച്ച് തുടങ്ങേണ്ട കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ആ ബുക്ക് പറഞ്ഞു തരും കേട്ടോ അല്ലേ. അപ്പോൾ ബാക്കിയുള്ളവർക്ക് ഇത് എങ്ങനെ തുടങ്ങാം, എങ്ങനെ വേണമെങ്കിലും കൃഷി കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ റെഡിയാണ്. അറിയാവുന്നതൊക്കെ. അപ്പോൾ ശരി, അപ്പോൾ ഇത് എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഇത്തരം ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.